മുടി ലെങ്ത് വെക്കാനും കട്ടി വെക്കാനും ഒക്കെ നമ്മുടെ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലത്ത് വേണ്ട ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാക്ക് വന്നിട്ട് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളവും നമ്മുടെ ആര്യവേപ്പ് ഉണ്ടല്ലോ, ആര്യവേപ്പിലയുടെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെള്ളമാണ് നമ്മളിന്ന് തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പേരയുടെ എല്ലാം നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ പേരയുടെ വെള്ളവും നമ്മൾ തുളസിയാണ് ആഡ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് പറ്റിയ കാര്യങ്ങളാണ്ട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കുറച്ച് ദിവസമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മഴക്കാലമാണ്, മുടി നന്നായിട്ട് കൊഴിയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പാക്കുകളൊക്കെ ട്രൈ ചെയ്യണം. നമുക്ക് ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന പാക്കുകൾ ഓനിയൻ പാക്ക് ഏറ്റവും നല്ലതാണ്, അതുപോലെ തന്നെ ഉലുവയുടെ പാക്ക് നല്ലതാണ്, പിന്നെ പേരയുടെ ഇല തിളപ്പിച്ചിട്ട് അതും നല്ലതാണ്. അപ്പം എന്തെങ്കിലും നമുക്ക് താരണോ അങ്ങനെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവും. അതിനേക്കാളും ഫംഗൽ ഇൻഫെക്ഷൻസും അതൊക്കെ പോകാൻ ഏറ്റവും നല്ലത് നമ്മുടെ ആര്യവേപ്പാണ്. അപ്പോൾ നമുക്ക് മുടിയിൽ എന്തെങ്കിലും ഒരു ഡാൻഡ്രഫോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മഴക്കാലം ആകുമ്പോൾ ചില ചില ഈ മുടിയിലത്തെ എല്ലാ പ്രശ്നങ്ങളും മുടിക്കായ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുടി അടിപൊളിയായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് നമ്മുടെ കഞ്ഞിവെള്ളവും നമ്മുടെ അതുപോലെ തന്നെ ആര്യവേപ്പിലിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അതിൽ കൂടെ നമ്മൾ കുറച്ച് തുളസിയുടെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മുടിയൊക്കെ അടിപൊളിയായിട്ട് വളരുകയും ചെയ്യും. എന്നാൽ ചില കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കുറേ പാക്കുകൾ കഞ്ഞിവെള്ളം എങ്ങനെ ഉപയോഗിക്കാം ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണാം കേട്ടോ. അതിന് തന്നെ എന്നാൽ ചില കഞ്ഞിവെള്ളം നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. എല്ലാ ടൈപ്പ് ഹെയേഴ്സിനും പറ്റിയ സാധനമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പം കഞ്ഞിവെള്ളം നമുക്ക് പല രീതിയിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് നളിരപ്പാൽ ചേർക്കാം, ഈ ഒരു ആര്യവേപ്പ് ചേർക്കാം, തുളസി ചേർക്കാം, അങ്ങനെ പല രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പാക്ക് കഞ്ഞിവെള്ളവും ആര്യവേപ്പുമാണ്. ഇത് ഇനി ഈ ഒരു പാക്ക് നന്നായിട്ട് നമ്മുടെ തലമുടിയിൽ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഒരു കണ്ടീഷണറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാവും. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കണ്ടീഷണർ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ അത് യൂസ് ചെയ്യുക. ഞാൻ കോക്കനട്ടിൻ്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷണർ നിങ്ങൾ യൂസ് ചെയ്യുക, അതും ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആപ്പിൾ സൈഡർ വിനീഗറിൻ്റെ ഒരു കണ്ടീഷണർ കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷണർ കൂടി യൂസ് ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ സൈഡർ വിനീഗറാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു കോക്കനട്ട് ഈ മിൽക്കിനേക്കാളും കുറച്ചും കൂടി ഈ ഒരു ടൈമിൽ നല്ലത് ആപ്പിൾ സൈഡർ വിനീഗറിൻ്റെ കണ്ടീഷണറാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ആര്യവേപ്പിലയുടെ ഇല തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം നല്ല ഇല എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കഞ്ഞിവെള്ളം മിക്സ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരു പിടി തുളസിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ശരിക്കും ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഇത് നന്നായിട്ട് തിളയ്ക്കണം. വന്നാൽ മാത്രമാണ് അതിൻ്റെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങുള്ളൂ. തുളസിയുടെ ആയാലും അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ആയാലും ഈ ഒരു തുളസി ആയാലും നമുക്ക് നമ്മുടെ ഡാൻഡ്രഫും അതുപോലെ തന്നെ ഈ ഒരു പെയിൻ ശല്യം ഒക്കെ കുറയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് നമുക്ക് മുടിയിൽ എന്തെങ്കിലും താരം മാത്രമല്ല എന്തെങ്കിലും നമുക്ക് ഈ ഒരു തലയിൽ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടാണ് നമ്മൾ ആ ഒരു തിളപ്പിച്ച വെള്ളം മിക്സ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ ഷാംപൂ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഷാംപൂ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ ആംല, ഷീക്കാക്കായ്, റീത്ത ഒരു ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണാം. അത് നമ്മുടെ ഡാൻഡ്രഫിന് നല്ലതാണ്. അപ്പോൾ അത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഷാംപൂ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഈ ഒരു ഇത് ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കണ്ടീഷണർ മാതിരി ജസ്റ്റ് ഒന്ന് അത് കഴിഞ്ഞതിന് ശേഷം, ഷാംപൂ വാഷൊക്കെ ചെയ്തതിന് ശേഷം
നമുക്ക് നമ്മുടെ ഈ ഒരു സ്കാൽപ്പിലായാലും നമ്മുടെ ഈ ഒരു മുടിയിലായാലും നന്നായിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വെള്ളം നന്നായിട്ട് കഴുകാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ വാട്ടറിൽ ഇതൊന്നും കൂടി വാഷ് ചെയ്ത് കളയാം. എന്ന് വെച്ചാൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് കുറച്ച് മണം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് 1 രണ്ടോ കപ്പ് വീണ്ടും ഒരു വെള്ളം എടുത്ത് ഒഴിക്കാം. അപ്പം ഞാൻ ദേ ഈ ഒരു വെള്ളം ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ടീഷണർ പോലെ റിൻസ് ഔട്ട് ചെയ്യാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷാംപു വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക, റുട്ടീൻ പോലെ ചെയ്യുക. നിങ്ങൾക്ക് ഓയിൽ മസാജ് ചെയ്യുക, അതുപോലെ തന്നെ പാക്ക് അപ്ലൈ ചെയ്യുക, ഈ ഒരു ഇതെടുത്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പൊ അപ്ലൈ ചെയ്യണമെങ്കിൽ മുന്നേ തന്നെ നമ്മൾ ഹെയർ ഓയിൽ ചെയ്യണം. അപ്പൊ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ അധികം ഹെയർ ഓയിൽ തേക്കാൻ പാടില്ല. അത്യാവശ്യം ജസ്റ്റ് എപ്പോഴും തൊട്ട് പരട്ടുക, അതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡാൻഡ്രഫും അങ്ങനത്തെ ഉള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും മഴക്കാലത്ത് ജസ്റ്റ് ഒന്ന് തൊട്ട് പരട്ടുക, അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് കോരി കൊഴിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് എപ്പോഴും നമ്മുടെ മുടി കുറേശ്ശെ ഡ്രൈ ആയിട്ടിരിക്കണം. എന്താണെന്ന് വെച്ചാല് നമുക്ക് അല്ലെങ്കിൽ ഡാൻഡ്രഫും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും നമ്മുടെ മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് തൊട്ട് പുരട്ടിയിട്ട് മസാജ് ചെയ്യാം. അപ്പോൾ അധികം ഓയിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടിയാൽ മതി. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ ഓയിൽ മസാജ് ചെയ്യാമെന്നും വിചാരിച്ചു. അപ്പോൾ തുമ്പത്തൊക്കെ ആയാലും നമ്മൾ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടി കൊടുത്താൽ മതി. എന്താ വെച്ചാൽ സ്പ്ലിറ്റൻസ് ഒക്കെ വരും, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുടി ഡ്രൈ ആവും, മുടിക്കായ വരാനുള്ള സാധ്യതകളുണ്ട് ഈ ഒരു ടൈമില്. അപ്പൊ എല്ലാം അറിഞ്ഞ് നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ചും ഈ ഒരു ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ ഡാൻഡ്രഫ് പോവാനുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പൊ അത് കുറെ പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് ഇടാം കേട്ടോ. അപ്പൊ ഈ ഒരു പാക്ക് നമുക്ക് എപ്പോൾ കുളിക്കുമ്പോഴായാലും നമുക്കിത് അപ്ലൈ ചെയ്യാം. നമ്മൾ വേറെ ഏത് പാക്ക് ഇട്ടാലും നമുക്ക് ഈ ഒരു പാക്ക് ഇടാം കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ഇത് ജസ്റ്റ് ഒരു വാഷ് പോലെ വാഷ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് രണ്ടുപോലും ചെയ്യാം. അപ്പൊ ഞാൻ മുടിയൊക്കെ നന്നായിട്ട് മസാജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി എല്ലായിടത്തും. ഇത് ശരിക്കും നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ ബാക്കിയുള്ള വെള്ളം നമ്മൾ പിന്നെ കഴുകുമ്പോൾ ഒരുമിച്ച് കഴുകുക. അതുപോലെ തന്നെ ലെങ്ത്തിലും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്, ലെങ്ത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കഞ്ഞിവെള്ളം എടുക്കുക, ആ ഒരു പാക്ക് എടുക്കുക, നന്നായിട്ട് തലയിൽ തേച്ച് കൊടുക്കുക, നന്നായിട്ട് മസാജ് കൊടുക്കുക, അത്രയും മതി, വേറെ ഒരു പരിപാടിയും ഇല്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ എപ്പോഴും ഷാംപു വാഷ് ചെയ്യുന്നത് വളരെയധികം കുറയ്ക്കണം. കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാവും, അതുപോലെ തന്നെ ഡാൻഡ്രഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പ്രത്യേകിച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ, ഞാൻ 2-3 നാച്ചുറൽ ഷാംപൂസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വീഡിയോ കാണാം. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള കണ്ടീഷണർ യൂസ് ചെയ്യുക. എപ്പോഴും വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ഓയില്, അതുപോലെ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന മാസ്കുകള്, പിന്നെ ഷാംപൂ, കണ്ടീഷണർ എല്ലാം വീട്ടിൽ പ്രിപ്പയർ ചെയ്താലും നിങ്ങൾക്ക് എന്തായാലും അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും. എന്നു വെച്ചാൽ നമ്മൾ അത്രയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഓയിലും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം.